Hi friends, Avani's World ilekku ella kootukarkkum swagatham. Njan innu bread um muttayum kondu undakkan pattina valare tasty aayittulla oru breakfast recipe aayittanu vannittullathu. Bread um muttayum okke kazhichu maduthirikkunna aalkarkku ee oru variety recipe try cheyyan ennathaanu valare tasty aayittulla ee recipe engane cheyyanu namukkonu nokkittu varam. നമുക്ക് ചട്ടി ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതൊരു 3 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഉണ്ട്. വെളിച്ചെണ്ണ അല്ലാതെ എന്ത് ഓയിലും നമുക്ക് ചേർക്കാം. അതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. 3 നല്ല വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അരിഞ്ഞതാണ്. ഇനി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് മൂത്ത് ഇതിന്റെ കളർ മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നതുവരെ നമുക്ക് ഇത് വഴറ്റി എടുക്കണം. അപ്പോൾ മാത്രമേ അതിന്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് ഒരു സവാള വളരെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പൊടിപൊടിയായിട്ട് അരിഞ്ഞത് പെട്ടെന്ന് വഴറ്റി എടുക്കാൻ വേണ്ടിയിട്ടാണ്. സ്ലൈസ് ചെയ്തിട്ടാലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇനി നന്നായിട്ട് വഴറ്റി എടുക്കാം. ഇതിലേക്ക് നമുക്ക് 3 പച്ചമുളക് അരിഞ്ഞതും മസാലയ്ക്ക് വേണ്ടുന്ന ഉപ്പും ചേർത്ത് കൊടുക്കാം. മുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് നമുക്ക് വഴറ്റി സവാളയുടെ ഒരു കളറൊക്കെ ഒന്ന് മാറുന്നതുവരെ വഴറ്റി എടുക്കാം. സവാള ഒരുപാട് ഇട്ടാൽ അത് മധുരമായിപ്പോ, അതുകൊണ്ട് കുറച്ച് സവാള മാത്രം ഉപയോഗിച്ചാൽ മതി. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു തക്കാളി പൊടിയായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. അധികം പുളി ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഒരു തക്കാളി ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പുളി കൂടുതൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വലിയൊരു തക്കാളി തന്നെ നിങ്ങൾക്ക് ചേർക്കാം. ഇനി ഈ തക്കാളി നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് വഴറ്റി നന്നായിട്ട് വേവിച്ചെടുക്കാം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു കുഴഞ്ഞു വരണം, അപ്പോൾ മാത്രമേ മസാല നല്ല തിക്കായിട്ടിരിക്കുകയുള്ളൂ. അതുവരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് എണ്ണ കുറവാണെന്ന് തോന്നിയെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ചേർക്കാം. ഇപ്പോൾ ഒരുവിധം ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ ഗരം മസാല പൊടി, പിന്നെ 1/4 സ്പൂൺ കുരുമുളക് പൊടി. ഇവിടെ കുരുമുളക് പൊടിയെല്ലാം ഫ്രഷ് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചപ്പ് മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. മുളക് പൊടിയുടെ പച്ചപ്പ് മാറില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മസാലയ്ക്ക് ഒരു പച്ച ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു നമ്മുടെ ഒരു റെസിപ്പിയെ ഒരു മാതിരിയാവും. അതുകൊണ്ട് നന്നായിട്ട് വഴറ്റി അതിൻ്റെ ആ ഒരു പച്ച ചുവയ്ക്ക് ഒന്ന് മാറ്റിയെടുക്കണം. ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് ഞാൻ വഴറ്റി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് 1/2 സ്പൂൺ പഞ്ചസാരയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ കെച്ചപ്പ് ഞാൻ ചേർക്കാത്തത് കൊണ്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. 2 മുട്ട പൊരിച്ച് ഈ ഒരു ചതുരത്തിൽ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർക്കാം. ഒപ്പം തന്നെ 4 ബ്രെഡ് ഇങ്ങനെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് 2 പേർക്ക് പറ്റുന്ന ഒരു ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അളവുകളെല്ലാം കൂട്ടിയെടുക്കുക. ഇതിനെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. മസാല ഈ ബ്രെഡിൻ്റെയും മുട്ടയുടെയും എല്ലാ ഭാഗത്തും ആവുന്നതുപോലെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ഇളക്കി നന്നായി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തു. മല്ലിയില ഇഷ്ടമല്ലെങ്കിൽ ചേർക്കണ്ട, പക്ഷേങ്കിൽ മല്ലിയില ചേർക്കുമ്പോഴാണ് ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് വരുന്നത്. അതുകൊണ്ട് പറ്റുമെങ്കിൽ ചേർക്കുക. ഇനി നന്നായിട്ടിത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ മുട്ട ഇങ്ങനെ തന്നെ ചേർക്കണമെന്നില്ല, മുട്ട കൊട്ടി ചൊഴിച്ച് ചിക്കിയോ അല്ലെങ്കിൽ പുഴുങ്ങി ചെറുതായിട്ട് കട്ട് ചെയ്തോ ചേർക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ എഗ് ബ്രെഡ് മസാല എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബ്രെഡും ജാമും ഒക്കെ കഴിച്ച് മടുത്തിരിക്കുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ 2 പേർക്ക് പറ്റുന്ന രീതിയിലാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇതിൻ്റെ സാധനങ്ങളെല്ലാം കൂട്ടി കൊടുക്കുക. ഇതിൽ നമുക്ക് മുട്ട തന്നെ ചേർക്കണമെന്നില്ല, ചിക്കൻ വേണമെങ്കിലും ചേർത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം. ബൈ ബൈ.